അരമണിക്കൂറിൽ കണ്ടു. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇക്കാടെ കൂടെ ഞാനും മക്കളും ഇങ്ങനെ ആനക്കോട്ട കാണാൻ പോയതും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ടോ. മീനിൻ്റെ കക്കയുടെയും പിന്നെ കരിമീൻ്റെ റെസിപ്പീസൊക്കെ ഞങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആദ്യം ആനക്കോട്ട കാണാൻ പോയ ഒരു കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കണം. അപ്പോൾ ഞങ്ങൾ നേരെ കാണുന്നത് ആനക്കോട്ടയ്ക്കുള്ള ഗേറ്റാണ്. പിന്നെ അതിന് മുൻപ് കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു മണിക്കൂർ മുൻപാണ് നമ്മൾ എത്തിയത്. 6 മണി വരെ ഉള്ളൂ അവിടെ, വൈകിട്ട് 6 മണി വരെ. അപ്പം നമ്മൾ എത്തിയത് ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആനക്കോട്ട എന്ന് പറഞ്ഞാൽ ഗുരുവായൂരുള്ള ആനക്കോട്ടയാണ് കേട്ടോ. ഓക്കെ, ഗുരുവായൂരിൽ മാത്രമാണ് ആനക്കോട്ട ഉള്ളത്, തൃശ്ശൂരിൽ. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾക്കൊക്കെ എവിടെയാണ് ആനക്കോട്ട ഉണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ആനപ്രേമികൾ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. പിന്നെ ലൈക്ക് ചെയ്യാൻ പ്ലീസ് മറക്കരുത്. മൂത്രമൊഴിക്കണം. കുട്ടിയാണ് എന്നിട്ടാ, ഒരു കുഞ്ഞാനാണ് കേട്ടത്. നന്ദിനി എന്നാണ് പേര്. നന്ദിനി വിളിച്ച, നന്ദിനി വിളിച്ച. അബു ഡാൻസ് ചെയ്യണുണ്ടോ അബു? നോക്കിയേ നോക്കിയേ. ഒരു ലോകാണ്. അതിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കവരുണ്ട്. ഒരു കൊമ്പുള്ളൂ അല്ലേ, ഒറ്റ കൊമ്പൻ. ഒരെണ്ണുള്ളൂ നോക്കിയേ. ആനക്കോട്ടയ്ക്ക് ഞങ്ങൾ ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, പിന്നെ വ്ളോഗൊക്കെ എടുക്കാം, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. ഇത് ആദ്യമായിട്ടല്ല ഞങ്ങൾ ആനക്കോട്ടയ്ക്ക് വരുന്നത് കേട്ടോ. ഇവിടെ ഗുരുവായൂർ ഞങ്ങളുടെ മുജിക്കാട് സിസ്റ്ററിൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനെ വരാറുണ്ട്. നല്ല എക്സ്പീരിയൻസാണ് ആനകളെ കാണുമ്പോഴും. കുട്ടികൾക്കൊക്കെ നല്ല രസമല്ലേ, ഇഷ്ടമാണ് എല്ലാവർക്കും. ആർക്കാണ് ആനകൾ ഇഷ്ടമില്ലാത്തത്? വലിയ വലിയ മരങ്ങളും കാടിൻ്റെ ഒരു ലുക്കാണ്. കാട് പോലെ ആക്കണ് തന്നെ. ആനകൾ കാടിൻ്റെ ഉള്ളിലല്ല താമസിക്കുന്നത്. അവർക്ക് ആ ഫീല് വരാൻ വേണ്ടിയിട്ട് നല്ല വലിയ മരങ്ങളും കണ്ടില്ലേ, പീപ്പിൾ ട്രീ അങ്ങനൊക്കെ. ഈ ചാണകത്തിൽ ചവിട്ടിയാൽ നല്ലോണം മുടി വളരുന്നു. ആനപ്പിണ്ടി, ചാണകല്ല കേട്ടോ, ആനപ്പിണ്ടം. അതിൽ ചവിട്ടിയാൽ നല്ലോണം മുടി വളരുന്നു. കുറച്ചും മുടി നമുക്ക് ചവിട്ടിയാലോ? നോക്കിയാ അതൊക്കെ അയല ഇങ്ങനെ പൊട്ടിക്കണം നോക്കിയാ തുമ്പിക്കൈ കൊണ്ട്.
എനിക്ക് പേടിയാ ഇതൊക്കെ യൂട്യൂബിൽ കാണൂട്ടാ. എനിക്ക് പേടിയാവുണ്ട്. അതെ അതിനെന്തിനാ പേടിക്കണ? വാപ്പച്ചി ഉമ്മച്ചി ഉണ്ട്. കണ്ടാ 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 കഴിക്കണണ്ട. അത് ഇല കഴിക്കണണ്ട. ഉരിഞ്ഞിട്ടേ ഇല ഉരിഞ്ഞങ്ങനെ കണ്ട. ഇല ഉരിഞ്ഞ കണ്ടോ ഷെസ? ആ കണ്ട സന്തോഷത്തില് കണ്ട. ഭക്ഷണം കഴിക്കണ കാരണം മസില് വരണ കണ്ട എനിക്ക്. അതുപോലെ അബുമോൻക്കും വരും മസില്. നോ എൻട്രിയുടെ ഒരു ബോർഡ് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് ചോദിച്ചപ്പോൾ എന്താ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ കാണുന്ന ആൾ കുറച്ച് പശകാണ്, അത് കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളെല്ലാം നമ്മുടെ ആനക്കോട്ട ഒക്കെ കണ്ട് ആനകളൊക്കെ കണ്ട് മതിയായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോന്ന്. അരമണിക്കൂർ മാത്രം മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് വാക്ക് ചെയ്ത് നല്ലൊരു അനുഭവമാണ് നമുക്ക് ആനക്കോട്ട പോയാൽ. ഇങ്ങനെ ആനകളെ കാണാനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കണ്ട് നമ്മൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത് കക്ക മേടിക്കാനാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല ചെയ്യണമെന്ന്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ചേറ്റുവ പാലത്തിൻ്റെ അവിടെയാണ് 2 സൈഡിലും ഇങ്ങനെ ഉണ്ടാവും കക്ക നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ 2 ആ ബക്കറ്റിൻ്റെ സൈസാണ്. ഞാൻ ആദ്യം വിചാരിച്ച് വലിയ ബക്കറ്റൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇതാണ് ബക്കറ്റ് സൈസ്. ഒരു ബക്കറ്റ് 100 രൂപയ്ക്കാണ് ഇവിടെ കക്ക. പിന്നെ നമ്മൾ 2 ബക്കറ്റ് ആണ് കേട്ടോ മേടിച്ചത്. ഒരു കവറും കൂടി ഇടുന്നുണ്ട പൊട്ടുള്ളൂ. വേറെ കവറും കൂടി ഒരു കപ്പ് തരാം. മാങ്ങൊക്കെ ഇട്ടിട്ട് ഇവിടെ. ഓക്കെ ശരി. അങ്ങനെ ചേറ്റുവ പാലം തുടങ്ങിയാൽ റോഡിൻ്റെ 2 സൈഡിലും കക്ക, പിന്നെന്താ പുഴമീൻ, അങ്ങനെ പിന്നെ കക്ക പാക്കറ്റിലാക്കിയതും അങ്ങനെ ഒക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കക്ക ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല. പക്ഷെ മുജിക്കാക്ക് ഈ കല്ലുമ്മക്കായ, അവിടെ കല്ലുമ്മക്കായും വെച്ചിരുന്നു കേട്ടോ. പക്ഷെ കല്ലുമ്മക്കായ ഞങ്ങൾ മേടിക്കില്ല എന്ന് പറഞ്ഞാൽ മുജിക്കാക്ക് പറ്റില്ല. മുജിക്ക അലർജറ്റിക്കാണ്. ഞാൻ അവക്കാഡോ ഈ ഫ്രൂട്ടിനോട് ഭയങ്കര അലർജറ്റിക്കാണ്. ഛർദി, തലകറക്കം അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് മുജിക്കാക്കും. ഈ കല്ലുമ്മക്കായ ഭയങ്കര അലർജിയാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ചേറ്റുവ പാലത്തിൻ്റെ മേലെ കൂടെയാണ് കേട്ടോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ രാജ ഐലൻഡ് അങ്ങനെയൊക്കെ ഉള്ള നല്ല ടൂറിസ്റ്റ് സ്പോട്ടൊക്കെയാണ്. പിന്നെ മീൻ കിട്ടാറ്. പക്ഷെ പൂമീനുണ്ട്, വറ്റ, കണമ്പ്, ഏരി, ഇളമീൻ, കരിമീൻ. ഇത് കരിമീൻ അല്ലല്ല. ഇത് 550 രൂപ കിലോ. ഇത് 350 രൂപ. പുതിയ ഫ്രഷ് ആണ്. വലുപ്പത്തിന് 5 രൂപ. അങ്ങനെ തിരുതാന്നുള്ള മീനാണ് കേട്ടോ. ഈ 2 മീനാണ് നമ്മൾ മേടിച്ചത്. പിന്നെ കരിമീനും മേടിച്ചു 1 കിലോ തന്നെ. അത് അവർ തന്നെ ഓൺ ദ സ്പോട്ട് അത് ഫുൾ ക്ലീൻ ചെയ്ത്
നമുക്ക് കട്ട് ചെയ്ത് തരും. നമുക്ക് പൊരിക്കാനും പൊരിക്കാനുള്ളത്, അല്ലെങ്കിൽ കറി വെക്കാനുള്ള രീതിയിൽ കറി വെക്കാനുള്ള ഒക്കെ കട്ടിങ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മീൻ തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. ഇതിൽ നല്ല അപ്പം പിടിച്ച മീൻ തന്നെയാണ്. ആ ചേച്ചി ആ സാരി എടുത്ത് നല്ല സെറ്റപ്പിൽ സാരി എടുത്തിട്ടാണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. ആ വലിയ ചെമ്മീൻ അതുകൊണ്ട് നമ്മൾ ചെമ്മീൻ എടുത്തില്ല. പിന്നെ 2 തരമാണ് കേട്ടോ മീൻ മേടിച്ചത്. ആ ചേച്ചി സെറ്റപ്പ് സാരി എടുത്തിട്ടൊക്കെയാണ് അത് മീനൊക്കെ നന്നാക്കി നല്ല പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അവരെ പണിയാണല്ലോ ഇതൊക്കെ. അപ്പോൾ അവർക്ക് നല്ല പോലെ അറിയാം. നല്ല സിമ്പിളായിരുന്നു അവർക്ക് ഇതൊക്കെ ചെയ്യാൻ. നമ്മളൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കഷ്ടപ്പെടും. അപ്പോൾ ഇവർ എന്തായാലും ഒക്കെ എല്ലാം നല്ല കട്ട് പീസൊക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. അവർ ആ കരിമീൻ നന്നാക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയായി. തന്നെ എന്ത് രസത്തിലാണ് അവർ കട്ട് ചെയ്യണേ. നമ്മളൊക്കെ കണ്ണ് ചിമ്മി പോകും നമ്മുടെ. നല്ല രസത്തിലായിരുന്നു അവർ കട്ടൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇവിടെ ഇതാ ഉമ്മ കരിമീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അത് വരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിക്കാൻ പോകണല്ലോ നമ്മൾ. വരിഞ്ഞ് മസാല ഒക്കെ ആക്കാൻ പോകണം കേട്ടോ. അപ്പുറത്ത് മജ്മ കക്ക കണ്ടപ്പോൾ വേഗം അത് മസാല ആക്കി തരാം. നല്ല അവർ വീട്ടിലുണ്ടാക്കണ മസാലയാണ് സ്പെഷ്യൽ. അപ്പോൾ അത് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കക്ക ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മീൻ ഇവിടെ ഉമ്മ വരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മസാല റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, 2 സ്പൂണൊക്കെ ഇട്ടു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ വീട്ടിലത്തെ കുരുമുളക് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡർ അതും, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് എടുത്ത് ഇടുന്നത്. അത് കുറേശ്ശൊക്കെ. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് മസാല അത് പരിവാകുമ്പോൾ പിന്നെ ഈ മീനിലോട്ട് നമ്മളിങ്ങനെ തേച്ച് ഇങ്ങനെ കൊടുത്തുട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പിന്നെ ഷെസ പറഞ്ഞിരുന്നു ഇങ്ങനെ കക്ക അവൾക്ക് മാങ്ങ ഇട്ടിട്ട് കഴിക്കണം ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ ഇതിലെന്തൊക്കെ ഇട്ടിപ്പോൾ തേങ്ങയിൽ മീനരക്കില്ലേ, അതോട് ഉള്ളി, മഞ്ഞൾ, മുളക്, ചെറുള്ളി, മുളക് പൊടി അല്ല പച്ചമുളക്, മുളക് പൊടി, മഞ്ഞളും, ചെറുള്ളിയും, പെരിഞ്ജീരകം അരച്ച് ഇട്ട് പുളിയിട്ട് ഒരു മുളകും. അങ്ങനെ മീൻ കറിക്കൊക്കെ അരക്കണ പോലെ തന്നെ തേങ്ങ, കുറച്ച് ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകം ഒക്കെ ഇട്ട് നല്ലോണം അരച്ച് ഇട്ടാണ് പിന്നെ ഈ കക്കയിൽ ഇട്ടിട്ട് നമ്മൾ വേവിച്ചത് കേട്ടോ. ഉഗ്രൻ ടേസ്റ്റായിരുന്നു. ഇതുപോലെ അരിഞ്ഞ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാം. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. പിന്നെ നമ്മുടെ ഇവിടെ ചട്ടി റെഡിയാണ്. ഇരുമ്പിൻ്റെ ചട്ടിയാണ്, തവയാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ നമ്മൾ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഉമ്മ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഉമ്മയുടെ സ്പെഷ്യൽ എന്ന് പറയാനില്ല, അതെല്ലാവരും വീട്ടിലിത് ചെയ്യാറുള്ളത് തന്നെയാണ്. പിന്നെ അതായത് ഷെസാക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ മാങ്ങയും കക്കയും, പിന്നെ കുറച്ച് അധികം എരിവ് ഞാൻ ആക്കണില്ല, കുട്ടികൾക്ക് ചിലപ്പോൾ പറ്റില്ല. വറ്റൽ മുളക് പൊടിച്ചത് നല്ലോണം ഇതുപോലെ ഇട്ടിട്ട് അത് ഒറ്റ വിസിലടിപ്പിക്കും. ആ നല്ല പുളിയുള്ള മാങ്ങ തന്നെ ഇടണം കേട്ടോ. പുളി കുറവുള്ള മാങ്ങ ഇട്ടാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ വേണം. ഇവിടെ നമ്മുടെ കരിമീൻ കുട്ടന്മാർ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു സൈഡ് വെന്തു, അപ്പോൾ രണ്ടാമത്തെ സൈഡ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഫ്രഷ് മീനായ കാരണം നല്ല ടേസ്റ്റായി.
അങ്ങനെ രാത്രി തന്നെ പോയി വാഴലൊക്കെ മുറിച്ച് അങ്ങനെ വാഴലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ അതിൽ ഡിന്നർ കഴിക്കാൻ നമ്മളെല്ലാവരും റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പാണ്. അപ്പോൾ 2 തരം കക്കയുടെ ഇതുണ്ട്. ഇതിപ്പോൾ മജു ഉണ്ടാക്കിയ മസാല കക്ക, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കക്കയുടെ സീസണാണ്. അപ്പോൾ നല്ല കക്ക കിട്ടും. പിന്നെ ഇത് നല്ല വെള്ള കക്കയായിരുന്നു. അങ്ങനെ കുറേ വലുതായിരുന്നില്ല, നല്ല രസമുള്ള കക്കയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റാർട്ടർ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ചോറൊന്നില്ല കേട്ടോ. ഉമ്മ അടക്കം ചോറൊന്നില്ല എന്നാണ് അന്ന്. ആരും വേറെ ഉമ്മ രാത്രി പതിവാണ് ഉമ്മക്ക് ഓട്സ് അല്ലെങ്കിൽ ചപ്പാത്തി, അതൊന്നും കഴിച്ചില്ല. എല്ലാവരും കക്കയിലായിരുന്നു ഫുൾ കോൺസെൻട്രേഷൻ. അപ്പോൾ ഇപ്പോൾ സെക്കൻഡ് പാർട്ട് കക്ക വരെയാണ്. ഷെസായുടെ കക്ക മാങ്ങ ഇതെനിക്ക് ഇഷ്ടമുള്ളതാണ്. എനിക്ക് കഴിക്കാൻ മാങ്ങ. കക്ക കഴിക്കുന്നതോടൊപ്പം നമ്മൾ ഈ കക്കയുടെ വെള്ളം കിട്ടുമല്ലോ, അപ്പോൾ അതിൽ ഈ മാങ്ങ നല്ലോണം ഇങ്ങനെ ഞെരടി പിഴിഞ്ഞ്, പിന്നെ എരിവ് ഇഷ്ടമാണെങ്കിൽ എരിവും കൂടെ ഇട്ടിട്ട്, ഉള്ള എരിവ് ആണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ കൂടുതൽ എരിവ് കൂട്ടാൻ ഇഷ്ടമാണെങ്കിൽ അത്, എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഞെരടി ആ വെള്ളം കുടിക്കാൻ നല്ല രസമാട്ടോ. പുളിയും എൻ്റെ വായിൽ വെള്ളം വരുന്നു പറയുമ്പോൾ തന്നെ. അതുപോലെ ഈ കക്കയുടെ വെള്ളം നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ കക്ക കറി വെക്കുമല്ലോ, മീൻ കറി വെക്കണ പോലെ തന്നെ നമ്മൾ കക്ക കറി വെക്കുമ്പോൾ ഈ കക്ക കറിയിലേക്ക് ഈ കക്കയുടെ ഈ പുളിവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങോട്ട് ഡബിളാവും. അപ്പോൾ ആരും കക്ക കഴിക്കാത്തവരാണെങ്കിലും കക്ക ആ കറി കൂട്ടിപ്പോകും. സുഖം തോന്നുന്നുണ്ടാ? അങ്ങനെ സ്റ്റാർട്ടർ നമ്മുടെ കക്ക, 2 തരം കക്ക നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കരിമീനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കരിമീൻ നല്ല ഫ്രഷ് കരിമീനും നല്ല ഫ്രഷ് കക്കയും ഒക്കെ കിട്ടിയ കാര്യം നല്ല രസം തന്നെയായിരുന്നു അന്നത്തെ രാത്രിയിലത്തെ ഫുഡ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിന് കാണുന്നവരെ പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്ക് അടിച്ചൊക്കെ എല്ലാവരും കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യാണ്ട് പോകരുത് കേട്ടോ പ്ലീസ്. അപ്പോൾ അടുത്ത വ്ളോഗിന് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.